നമസ്കാരം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മൊത്ത കച്ചവടക്കാരാണല്ലോ ഈ ഇടതുപക്ഷവും CPM-ഉം CPI-ഉം ഒക്കെ ചേർന്നിട്ടുള്ള ഈ ഇടതുപക്ഷ ലിബറൽസ്. പക്ഷേ ഒരൊറ്റ സിനിമാ പോസ്റ്ററിൽ, വെറും കേവലം ഒരൊറ്റ സിനിമാ പോസ്റ്ററിൽ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ അങ്ങ് കടലെടുത്തുപോയി. കഴിഞ്ഞ ദിവസം വരെ കേരളത്തിലെ റോഡുകളിലെ കുഴികൾ കേന്ദ്രത്തിൻ്റെ ആണോ അതോ കേരളത്തിൻ്റെ ആണോ എന്ന കാര്യത്തിൽ വലിയ തർക്കമായിരുന്നു ഇടതുപക്ഷവും BJP-ക്കാരും തമ്മിൽ. എന്നാൽ കേവലം ഒരൊറ്റ പോസ്റ്ററിലൂടെ, ഒറ്റ സിനിമാ പോസ്റ്ററിലൂടെ ആ കുഴിയെല്ലാം ഞങ്ങളുടേതാണ് എന്ന് സ്വയം സമ്മതിച്ചിരിക്കുകയാണ് അന്തങ്ങാമികൾ. എന്താണ് കാര്യമെന്നല്ലേ? ദാ തിയേറ്ററുകളിലേക്കുള്ള വഴിയിൽ കുഴിയുണ്ട്, എന്നാലും വന്നേക്കണേ. ഇതൊരു സിനിമാ പോസ്റ്ററിൻ്റെ പരസ്യ വാചകമാണ്. എന്നാൽ താൻ കേസ് കൊടു എന്ന കുഞ്ചാക്ക ബോബൻ്റെ ചിത്രമാണ്, അതിന്ന് റിലീസാണ്. നമുക്കറിയാം ഈ സിനിമയിലെ ഒരു പാട്ടാണത്. വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു പാട്ടാണ് ദേവദൂതർ പാടി എന്നുള്ളൊരു പാട്ട്. പഴയ ഭരതൻ സംവിധാനം ചെയ്ത കാതോടു കാതോരം എന്ന സിനിമയിലെ പാട്ട്. അത് വീണ്ടും മറ്റൊരു പടത്തിന് വേണ്ടി ഉപയോഗിച്ചു. അതിൽ കുഞ്ചാക്കോ ബോബൻ ഈ അമ്പലപ്പറമ്പിൽ, പള്ളിപ്പറമ്പിലൊക്കെ ഈ ഗാനമേളയ്ക്ക് ഇടയ്ക്ക് കടന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ചില ആളുകളുണ്ട്. അത് അത്തരക്കാരെ കണ്ടു പരിചയമുള്ളവർക്ക് വളരെ പെട്ടെന്ന് ആ കഥാപാത്രത്തിനെ പെട്ടെന്ന് മനസ്സിലാവും. അതുതന്നെയായിരുന്നു അതിൻ്റെ വിജയം. അങ്ങനെ ആ ഒരു പാട്ട് ഏതാണ്ട് 1 കോടി ആളുകൾക്ക് മുകളിൽ ഇപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞു ആ പാട്ട് യൂട്യൂബിലും മറ്റുമൊക്കെ. അങ്ങനെ ആ പാട്ടുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹൈപ്പും പരസ്യം കിട്ടിയൊരു സിനിമയാണ്. ഇന്ന് അത് റിലീസിനോടനുബന്ധിച്ച് തിയേറ്ററുകൾക്കുള്ള വഴിയിൽ കുഴിയുണ്ട്, എന്നാലും വന്നേക്കണേ. യഥാർത്ഥത്തിൽ ആ സിനിമയുടെ കഥ തന്നെ ഒരു റോഡിലൊരു കുഴിയും പിന്നെ തുടർന്നുണ്ടാവുന്ന അപകടവും മറ്റുമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പരസ്യത്തിൽ ഇങ്ങനെ കൊടുത്തത്. പക്ഷേ ഇത് ഞങ്ങളുടെ മരുമോൻ മന്ത്രിയെ, ഈ മരുമോൻ മന്ത്രിക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇട്ട് കൊടുത്തിരിക്കുന്ന പേര് കുഴിമന്ത്രി എന്നാണ്. നമ്മുടെ കുഴിമന്തിയൊക്കെ കേട്ടിട്ടുണ്ട്, കുഴിമന്തി, അൽഫാം, കുഴിമന്തി, ഇതൊക്കെ കേട്ടിട്ടുണ്ട്, ഷവർമ എന്നൊക്കെ പറഞ്ഞ്. ഇത് ഇപ്പോൾ ഈ മരുമോൻ മന്ത്രി, അതായത് മുഹമ്മദ് പിണറായി വിജയൻ്റെ മരുമകനായ മുഹമ്മദ് റിയാസിന് സോഷ്യൽ മീഡിയ ഇട്ട് കൊടുത്തിരിക്കുന്ന പേരാണ് കുഴിമന്ത്രി, അതായത് കുഴിയുടെ മന്ത്രി. ഞങ്ങളുടെ മരുമോൻ മന്ത്രിയെ കളിയാക്കുന്നതാണ്, ട്രോൾ ചെയ്താണ് എന്ന തരത്തിലാണ് ഇപ്പോൾ അന്തംകമ്പികൾ ഇതെടുത്തിരിക്കുന്നത്. അന്തംകമ്പികൾ ആരൊക്കെയാണ് ഈ സിനിമ ബഹിഷ്കരിച്ചിരിക്കുന്നത് എന്നറിയണ്ടേ? നമ്മൾ ചാനലൊക്കെ കാണാറുള്ള പ്രേംകുമാർ, അദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: സൗകര്യമില്ല എന്തേ, ബിരിയാണി ചെമ്പിൽ പിണറായി സ്വർണം കടത്തി എന്ന പോലെ, CPM തീരുമാനിച്ചിട്ട് എല്ലാ പെൺകുട്ടികളെയും പാൻറ്റടിക്കുന്നു എന്ന പോലെ, സിൽവർ ലൈൻ എന്ന പോലെ എന്നൊക്കെ കുറേ പറഞ്ഞ് കുറേ ഡയലോഗ് അടിച്ചിട്ടാണ് ഈ സിനിമ കാണാൻ ഞങ്ങൾ വരുന്നില്ല എന്ന് ബഹിഷ്കരിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് വലിയ വക്കീലാണ്, പണിയില്ലാത്ത വക്കീലാണ് രശ്മിത രാമചന്ദ്രൻ എന്ന ഇടതുപക്ഷക്കാരി. ഇന്ന് തന്നെ കാണാൻ തീരുമാനിച്ച സിനിമ. പിന്നെ ഇവർ എല്ലാ സിനിമയും റിലീസിംഗ് ദിവസം തന്നെ കാണുന്ന ഒരു മഹതി. ഇനി ഈ പരസ്യം പിൻവലിച്ച് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പരസ്യമായി തന്നെ മാപ്പ് പറഞ്ഞതിന് ശേഷം മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ ഇവർ കണ്ടില്ലെങ്കിൽ അപ്പോൾ അങ്ങ് പൊട്ടിപ്പോവും. ഉവ്വാ, ഇനി ഏറ്റവും വലിയ വിരോധാഭാസം എന്തത്? കാശ് കിട്ടിയാൽ അന്തംകമ്പികൾ എന്ത് ചെയ്യും എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഇനി കാണുന്നത്. അവരുടെ തന്നെ പത്രം ദേശാഭിമാനി പത്രത്തിൽ അതേ പരസ്യം അങ്ങനെ തന്നെ നടപ്പുണ്ട്, ഒരു മാറ്റവും ഇല്ലാതെ. അപ്പോൾ ആ പരസ്യം കൊടുക്കാൻ നേരത്ത് അവർക്ക് ഇതൊന്നും പ്രശ്നമില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ആ പരസ്യം ഇങ്ങനെ എല്ലാവരും കണ്ടപ്പോൾ മാത്രം, അല്ലെങ്കിൽ ഈ പൊതുമരാമത്തിനെ വകുപ്പിനെയാണ് അതിൻ്റെ മന്ത്രിയാണ് ട്രോളുന്നത് എന്ന തരത്തിൽ എടുക്കുകയും ആ പടം ബഹിഷ്കരിക്കാനും ഇവർ ആഹ്വാനം ചെയ്യുന്നത്? ഇനി ഇവർ ബഹിഷ്കരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ പടം അങ്ങ് പൊട്ടാൻ പോവുകയാണോ? എവിടെ പൊട്ടാനാണ്? പക്ഷേ ഇവിടെ സംഖ്യകൾ വിചാരിച്ച് ചില പടം പൊട്ടിച്ചിട്ടുമുണ്ട്, ചില പടം അവർ വിജയിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഈ അടുത്ത കാലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു അഭ്യാസമൊന്നും കമ്മികൾ ഇറക്കാൻ നോക്കണ്ട. നിലവിൽ ഇപ്പോൾ തന്നെ കുഞ്ചാക്കോ ബോബൻ്റെ പടം കൊളുത്തി കയറിക്കഴിഞ്ഞു, നിങ്ങളെ കൊണ്ട് കൂട്ടിയാലൊന്നും കൂടത്തില്ല, ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ കൂടെ ബഹിഷ്കരിക്കൂ എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കാമെന്നല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷെ സംഖ്യകൾ ഇന്ത്യ മുഴുവൻ ചെയ്യുന്നുണ്ട്. ഇതേ നിങ്ങളാണ് ഈ ബഹിഷ്കരണത്തിൻ്റെ ആൾക്കാർ, ഈ അവാർഡ് വാപ്പസിയൊക്കെ നേരത്തെ നടത്തിയ ടീംസാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ബഹിഷ്കരിക്കുന്ന ടീമായിരുന്നു. പക്ഷേ അതേ ആയുധം നിങ്ങളെ നിങ്ങളിലേക്ക് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സംഖ്യകൾ. ഇന്ത്യയിലെ വലിയ താരങ്ങളിൽ ഒരാളായിട്ടുള്ള ആമിർ ഖാൻ ഇന്ന് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ സിനിമയും റിലീസായി, പക്ഷേ ബോക്സ് ഓഫീസിൽ മൂക്കും കൊത്തി വീണു. അതേസമയം നിങ്ങളെ ട്രോളിക്കൊണ്ടുള്ള സിനിമ, മലയാളത്തിലുള്ള സിനിമ, എന്നാൽ താങ്ക് കൊണ്ട് കേസ് കൂടും എന്ന സിനിമയുടെ പരസ്യവാചകം കുഴിയിൽ വീഴാതെ തിയേറ്ററിൽ വന്നേക്കണം എന്നുള്ളതാണ്. അത് നിങ്ങളെ ട്രോളുന്നതാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. കേരളത്തിലെ റോഡുകളിലെ കുഴി, അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കാണെന്ന് നിങ്ങൾ സ്വയം ഏറ്റെടുത്തു. ആ സിനിമ ബഹിഷ്കരിക്കാൻ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, പക്ഷേ ആ സിനിമ സൂപ്പർ ഹിറ്റ് ആവുന്നു. നിങ്ങളുടെ ശക്തി എന്താണെന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി.